ബലവും ഭുജിച്ച് കൃശാങ്കനായ ബാലനോടും കൂടെ വാഴുന്നത് കണ്ട് മാരുതിയും ബഹുമാനിച്ചതേറ്റവും ആരുമില്ലിത്ര ഭക്തന്മാരവനിയിൽ എന്ന് കൽപ്പിച്ചു വണങ്ങി വിനീതനായി നിന്ന് മധുരമാറ് ചൊല്ലിയിടിനാൻ അഗ്രജൻ തന്നെ മുഹൂർത്തമാത്രേണ നിന്നഗ്രേതിരാമയം കാണാം ഗുണാനിധി സീതയോടും സുമിത്രാത്മജൻ തന്നോടും ആദരവേറും പ്ലവക ബലത്തോടും സുഗ്രീവനോടും വിഭീഷണൻ തന്നോടും ഉഗ്രമായുള്ള രക്ഷോബുലം തന്നോടും പുഷ്പകമാം വിമാനത്തിന്മേലേറി വന്നിപ്പോളിവിടെ ഇറങ്ങും ദയാവരൻ രാവണനെ കൊന്ന ദേവിയെയും വീണ്ടും ദേവകളാൽ അഭിവന്ദിതനാകിയ രാഘവനെ കണ്ടു വന്ദിച്ചു മനസ്സേ ശോകവും തീർന്നു വസിക്കാവിനിച്ചിരമിതമാകന്യ ഭരതകുമാരനും ബദ്ധസമ്മോദം വിമൂർച്ഛിതനായി വീണു സത്വരമാശ്വസ്തനായ നേരം പുനരുദ്ധായ ഗാഠമായ ലിംഗനം ചെയ്തു വാനരവീരശിരസി മുദാപരമാനന്ദ ബാഷ്പാഭിഷേകവും ചെയ്തു ദേവോത്തമനോ നരോത്തമനോ ഭവാനീവമെന്നെ കുറിച്ചിത്ര കൃപയോടും ഇഷ്ടഭാഗ്യം ചൊന്നിതിൻ അനുരൂപമായി തുഷ്ടാതരുവതിനില്ല മറ്റേതുമേ ശോകം മതീയം കളഞ്ഞു ഭവാനി ഞാൻ ലോകം മഹാമീരു സാഗം തരികിലും തുല്യമായി വന്നുകൂടാ പുനരെങ്കിലും ചൊല്ലിയിടോ രാമകീർത്തനം സൗഖ്യതോ മാനവനാഥന് വാനരന്മാരോടും കാനനീ സംഘമുണ്ടായതെങ്ങനെ വൈദേഹിയെ കട്ടുകൊണ്ടവരാരെങ്ങനെ യാതുധനാധിപനാകിയ രാവണൻ ഇത്തരം ചോദിച്ച രാജകുമാരനോട് ഉത്തരം മാരതപുത്രണം ചൊല്ലിനാരെങ്കിലോ നിങ്ങളെ ചിത്രകൂടാചലത്തിങ്കൽ നിന്നാദി കലർന്നു പിരിഞ്ഞ നാൾ ആദിയായി നോളമുള്ളോരവസ്ഥകൾ ആദരം ഉൾക്കൊണ്ട് ചൊല്ലുന്നതുണ്ട് ഞാൻ ഒന്നൊഴിയാതെ തെളിഞ്ഞു കേട്ടിയിടുക വന്നു പോം ദുഃഖവിനാശം തപോനിതേ എന്നു പറഞ്ഞറിയിച്ചാനഹിനോ മന്നവൻ തൻ ചരിത്രം പവിത്രം പരോ ശത്രുഘ്ന മിത്രഭൃത്യ മാതൃവർഗവും ചിത്രം വിചിത്രമെന്നോർത്തു കൊണ്ടിടീൻ ശത്രുഘ്നനോട് ഭരതകുമാരനും അത്യാദരം നിയോഗിച്ചാനന്തരം പൂജ്യനാം നാഥൻ എഴുന്നള്ളുന്ന നേരത്ത് രാജ്യമലങ്കരിക്കണമെല്ലാം